ഹലോ, ഗുഡ് ഈവനിങ്. ഐ ആം ഹരികുമാർ. ബിസിനസിനെ കുറിച്ച് തന്നെയാണ് ഇന്നത്തെ ക്ലാസ്സും. നമ്മുടെ ഇപ്പോഴത്തെ ജീവിതം നമ്മുടെ സെൽഫ് ഇമേജിനെ അടിസ്ഥാനമാക്കിയാണ്. അതായത് നമ്മളിപ്പോൾ ഉണർന്നിരിക്കുന്നു, നമ്മൾ ചിന്തിക്കുന്നു, കാണുന്നു, കേൾക്കുന്നു, എല്ലാം അത് കോൺഷ്യസ് സ്റ്റേജ്. അത് നമ്മുടെ ബീറ്റ സ്റ്റേറ്റിലായിരിക്കും. അതായത് നമ്മുടെ ബ്രെയിൻ വേവ് സൈക്കിൾ പെർ സെക്കൻഡ് 14 to 35 വരെ ആയിരിക്കും. എന്നാൽ നമ്മൾ ഉറക്കത്തിലേക്ക് വീഴുന്ന സമയം അത് ആൽഫ സ്റ്റേജിലായിരിക്കും. അത് 7 to 14 സൈക്കിൾ പെർ സെക്കൻഡിലായിരിക്കും. നമ്മൾ സ്വപ്നം കാണാറുണ്ട് ആ സമയത്ത്. അതെങ്ങനെയുള്ള സ്വപ്നമായിരിക്കും എന്നറിയാമോ? അതായത് നമ്മൾ പകല് അനുഭവിച്ച പല കാര്യം കണക്ട് ചെയ്തുള്ള സ്വപ്നമായിരിക്കും. അത് കഴിഞ്ഞുള്ള ബീറ്റ സ്റ്റേജ് ആയിരിക്കും. അവിടെ 7 to 4 സൈക്കിൾ പെർ സെക്കൻഡ് ആയിരിക്കും വേവ്. അവിടെയും നമ്മൾ സ്വപ്നം കാണാറുണ്ട്. പക്ഷെ ആ സ്വപ്നത്തിന് വ്യത്യാസമുണ്ട്. പാമ്പ് കടിക്കുക, ഇടിവെട്ടുക തുടങ്ങിയ സ്വപ്നം കാണാറുണ്ട്. അത് പ്രാചീനങ്ങളായ സ്വപ്നങ്ങൾ. അതിന് ചില കാരണങ്ങളുണ്ട്, അത് പിന്നീട് പറയാം. ഇനി ഒരു ഡെൽറ്റ സ്റ്റേജ് ഉണ്ട്, 1 to 4. അത് നമ്മുടെ ഡീപ്പ് സ്ലീപ്പിലായിരിക്കും. അതായത് നമുക്ക് ഉറക്കം റാപ്പിഡ് ഐ മൂവ്മെന്റിലും നോൺ റാപ്പിഡ് ഐ മൂവ്മെന്റിലുമാണ് ഉറക്കം. നാലാമത്തെ സ്റ്റേജിൽ തന്നെ സംഭവിക്കുന്ന ഉറക്കമാണ് ഡെൽറ്റ സ്റ്റേജിലുള്ള ഉറക്കം. അവിടെ 1 to 4 വരെ ആയിരിക്കും സൈക്കിൾ പെർ സെക്കൻഡ് വേവ് ലെങ്ത്. അവിടെ നമുക്ക് ഒരു ഓർമ്മയും കാണത്തില്ല, നല്ല ഡീപ്പ് സ്ലീപ്പിലായിരിക്കും. നമ്മൾ തട്ടിയാൽ പോലും നമ്മൾ പെട്ടെന്ന് ഉണരത്തില്ല. ഇപ്പോൾ എന്തൊരു ഉറക്കമോടെ നിന്നെ എടുത്തോണ്ട് പോലും അറിയത്തില്ലല്ലോ, ഇങ്ങനെയൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട് ആ സമയത്ത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇരുന്ന് ഉറങ്ങുകയായിരുന്നു, മൊബൈലും പിടിച്ചുകൊണ്ട്. അപ്പോൾ വൈഫ് ഒന്ന് തട്ടി മൊബൈൽ വാങ്ങിച്ചു, എന്നിട്ട് പോലും ഞാൻ അറിഞ്ഞില്ല. അപ്പോൾ ആ സ്റ്റേജ് എന്ന് പറയുന്നത് ഡെൽറ്റ സ്റ്റേജിലായിരിക്കും. അതായത് ശരിയായ ഉറക്കം കിട്ടുക എന്ന് പറയുന്നത്, അതൊരു 3 മണിക്കൂർ നമുക്ക് കിട്ടിയില്ലെങ്കിൽ രാവിലെ എഴുന്നേൽക്കുമ്പോൾ വലിയ ക്ഷീണം അനുഭവപ്പെടും. കുട്ടിക്കാലം, അത് ജനിച്ച് 2 വയസ്സ് വരെയും മനസ്സ് നമ്മുടെ ബ്രെയിൻ 1 to 4 സൈക്കിൾ പെർ സെക്കൻഡിലായിരിക്കും പ്രവർത്തിക്കുന്നത്. അതായത് ഡെൽറ്റ സ്റ്റേജിൽ അക്കാര്യങ്ങളൊന്നും നമുക്കിപ്പോഴും ഓർമ്മയിൽ വരത്തില്ല, പക്ഷെ ഡീപ്പർ മൈൻഡിൽ കാണും. അന്ന് അനുഭവിച്ച പല കാര്യങ്ങളും പ്രതിഫലനമാണ് നമ്മുടെ ഇപ്പോഴത്തെ പല സ്വഭാവങ്ങളും, ഇന്നർ ചൈൽഡ്. എന്നാൽ ഒരു 2 to 6 വയസ്സ് വരെ, അതിപ്പം UKG LKG ഒക്കെ പഠിക്കുന്ന സമയം, ആ സമയത്ത് മനസ്സിൻ്റെ ആഴത്തിൽ സ്പർശിച്ച ചില കാര്യങ്ങൾ മാത്രമേ ഓർമ്മയെ വരുത്തുള്ളൂ. പിന്നെ മാതാപിതാക്കളുടെ വൈകാരിക പ്രതികരണങ്ങൾ എല്ലാം ഉള്ളിൽ ആഴത്തിലെത്തും മൊത്തം, പക്ഷേ ഇതൊന്നും നമുക്ക് ഓർമ്മയിൽ വരത്തില്ല. പക്ഷെ നമ്മുടെ സ്വഭാവം ഇതുമായി കണക്റ്റഡ് ആയിരിക്കും. അതുപോലെ തന്നെ 6 to 12 വയസ്സ് വരെ, അപ്പോഴും നമ്മുടെ കോൺഷ്യസ് മൈൻഡ് നന്നായിട്ട് അങ്ങോട്ട് പ്രവർത്തിക്കത്തില്ല. ആ സമയത്തൊന്നും നമ്മൾ നിർബന്ധിച്ച് പ്രാർത്ഥിപ്പിക്കുകയൊന്നും ചെയ്യരുത്. മാതാപിതാക്കൾ അവരുടെ റീജിയൻ അനുസരിച്ച് പ്രാർത്ഥിക്കട്ടെ, അത് കണ്ടു വളരട്ടെ. ആ കുട്ടിയെ നിർബന്ധിച്ച് പ്രാർത്ഥിപ്പിച്ചാൽ ഭാവിയിൽ ഇതിന് എതിരാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് 12 വയസ്സ് കഴിഞ്ഞ് അവൻ നമ്മളെ കണ്ടു വളരുന്നൊരു കുട്ടി തീർച്ചയായിട്ടും അതേപോലെ ഫോളോ ചെയ്യാനാണ് സാധ്യത. 12 വയസ്സ് കഴിയുമ്പോഴാണ് അവൻ സ്വയം ചിന്തിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത് ശരിക്കും. അപ്പോൾ പലപ്പോഴും മാതാപിതാക്കൾ കൗൺസിലിംഗ് എൻ്റെ അടുത്ത് കൊണ്ടുവരുമ്പോൾ പറയും, സാർ 8 വയസ്സ് വരെ അവന് ഒരു 8-ാം ക്ലാസ് വരെ ഒരു കുഴപ്പമില്ലായിരുന്നു, 8-ാം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് അവന് ഈ പ്രശ്നങ്ങളെല്ലാം. കാരണം അതുവരെ നമ്മൾ പറയുന്ന കേട്ട് അനുസരിച്ച് വളരും. 8-ാം ക്ലാസ് കഴിയുമ്പോഴാണ് അവൻ അടിസ്ഥാന സ്വഭാവം പുറത്തു വരുന്നത്. ജീവിതകാലത്ത് നമ്മുടെ ഗർഭാവസ്ഥയിൽ കിട്ടിയത് തൊട്ട് ഇതുവരെയുള്ള എല്ലാം ഉള്ളിൽ കിടപ്പുണ്ട്. അതിനനുസരിച്ചായിരിക്കും അവൻ പ്രതികരിക്കുന്നത്. ഇനി ബാക്കിയുള്ളത് അടുത്ത ക്ലാസ്സിൽ. താങ്ക് യു.